നമസ്കാരം, എല്ലാവർക്കും ആമേസ് ഫുഡ് കോർട്ടിലേക്ക് സ്വാഗതം. എന്റെ പേര് സുമിത. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണ്. നമ്മളിതിൽ ഓവൻ ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ബേക്കറി സ്റ്റൈലിൽ തന്നെയാണ് ഈ പ്ലം കേക്ക് റെഡിയാക്കിയിരിക്കുന്നത്. നമ്മുടെ ഡ്രൈ നട്ടും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ റമ്മിലോ അതേപോലെ ഓറഞ്ച് ജ്യൂസിലോ ഒക്കെ സോക്ക് ചെയ്യാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ ആൽക്കഹോളിക് ആൻഡ് നോൺ ആൽക്കഹോളിക് രണ്ട് രീതിയിലും കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ പ്ലം കേക്ക് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ രണ്ട് രീതിയിലും എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വളരെ ഈസിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്ലം കേക്കിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കാരമൽ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഞാനിപ്പോൾ അലുമിനിയത്തിന്റെ ഒരു സോസ് പാൻ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുകി തുടങ്ങുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അതല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം കളറ് മാറി വരികയും ചെയ്യും. നമുക്ക് എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ കളറ് കിട്ടൂല. അപ്പൊ നല്ലപോലെ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയി വരുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ ദേ ജസ്റ്റ് നമ്മുടെ കളറൊക്കെ ചേഞ്ച് ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നല്ലപോലെ തുടരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചിട്ട് കളറ് ഒരു വശത്തായിട്ട് നമ്മുടെ കാരമലിന്റെ ടേസ്റ്റ് ആകെ മാറി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ലൊരു ഡാർക്ക് കളർ ആവുന്നത് വരയ്ക്കും നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോ കരിഞ്ഞു പോവാതെ സൂക്ഷിക്കാട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ കേക്കിലേക്ക് ഇത് ചേർക്കുമ്പോൾ ഒരുപാട് കൈപ്പിരസം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കേക്ക് ആകെ കൊളായി പോവും. അപ്പൊ ഇതേ കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഡാർക്ക് കളറായി വന്നാല് ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ അര കപ്പ് നല്ല ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് നീങ്ങിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കട്ടയിട്ടുണ്ടാവും. അതൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ഇതേപോലെ നല്ലപോലെ മിക്സ് ആയി കിട്ടൂട്ടോ. അപ്പൊ ഇത് മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ചൂടാറാൻ വെക്കാം. ഇനി കേക്കിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. മധുരത്തിന്റെ അളവ് നിങ്ങൾക്ക് കൂട്ടേം കുറയ്ക്കുകയും ചെയ്യാട്ടോ. ഞാനിപ്പോ ഒരു അരക്കപ്പ് പഞ്ചസാര മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുഴുവനേപ്പാടിയുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 ഗ്രാമ്പു, 1 ഏലക്കായ, ചെറിയ കഷ്ണം പട്ട, അതേപോലെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ ജാതിക്കയുടെ ചെറിയൊരു കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ നല്ലപോലെ പൊടിച്ചു കൊണ്ടുവരണം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചു കൊണ്ടുവരാം. ഇതൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇനി നമ്മുടെ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ആയിട്ട് ഒട്ടും വെള്ളമില്ലാത്ത ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോ ഞാൻ 240 ml കപ്പാണ് ഒരു കപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടി മാറ്റിയിട്ട് അതിന് പകരം 1 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഈ ചേർത്ത് കൊടുക്കുമ്പോൾ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റ് വരും എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അതേപോലെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ. അതേപോലെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതങ്ങ് അരിച്ചെടുക്കാം. പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ പഞ്ചസാരയിൽ നേരത്തെ പൊടിച്ച് നമ്മൾ മസാലകളൊക്കെ മുഴുവനേപ്പാടിയാണ് ചേർത്തിട്ട് പൊടിച്ചെടുത്തിരുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് 1/2 ടീസ്പൂൺ അളവില് ഡ്രൈ ജിഞ്ചർ പൗഡർ ആണ്, അതും കൂടി ചേർത്ത് കൊടുക്കാൻ നേരത്തെ മറന്നു പോയിരുന്നു. അപ്പൊ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. കേക്കിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നട്ട്സും അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് സീഡ്ലെസ് ആയിട്ടുള്ള കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എല്ലാ കളറും മിക്സ് ചെയ്തത്. ഗോൾഡൻ റൈസൻസ് 1/4 കപ്പ്, ചെറി ചെറുതായിട്ട് അരിഞ്ഞത് 1/4 കപ്പ്, 2 ടേബിൾ സ്പൂൺ അളവിൽ ഡേറ്റ്സ്, അതേപോലെ 1/2 കപ്പ് അളവിൽ നട്ട്സും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും അതേപോലെ നട്ട്സും ചേർത്ത് കൊടുക്കാട്ടോ. അപ്പൊ നമ്മളിത് സോക്ക് ഒന്നും ചെയ്യുന്നില്ല. അതേപോലെ റമ്മിലിട്ട്
നമ്മള് സോക്ക് ചെയ്യാനോ ഓറഞ്ച് ജ്യൂസിലോ ഒന്നും സോക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിലേക്ക് നമ്മൾ ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ ഓറഞ്ച് സെസ്റ്റ് ആണ്, അതായത് ഓറഞ്ച് വിളയിച്ചത്, പഞ്ചസാരയിൽ വിളയിച്ചത് നമുക്ക് വാങ്ങാൻ കിട്ടും പുറത്തുനിന്ന് കടയിൽ നിന്ന് ഒരു പാക്കറ്റ് ആയിട്ട്, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ ഓറഞ്ചിന്റെ തൊലി ആ വെള്ള ഭാഗം പെടാതെ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവില് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മള് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയല്ല കേട്ടോ, അതല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് 2 ടേബിൾ സ്പൂൺ അളവില് പൊടി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡി ആക്കുന്ന സമയം കൊണ്ട്, നമ്മൾ മിക്സ് ആക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് ഒരു റിംഗ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ കേക്കിന് ഇറക്കി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡിയാക്കാൻ തുടങ്ങാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു സ്റ്റീലിന്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം നോക്കിയെടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് പാത്രത്തിലേക്ക് പൊട്ടിച്ചു വെച്ചെടുക്കാം. അപ്പൊ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രദ്ധിക്കാം. അതേപോലെ 1/2 ടീസ്പൂൺ അളവില് വാനില എസെൻസും അതേപോലെ 1 ടീസ്പൂൺ അളവില് റിച്ച് പ്ലം എസെൻസും ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ബീറ്റർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് നമ്മൾ മസാല ഒക്കെ കൂട്ടി പൊടിച്ചു വെച്ചിരുന്ന നമ്മുടെ പഞ്ചസാര പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ല പോലെ ഇതങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളുടെ മുട്ട നല്ല ഫ്ലഫി ആയി വരുന്നത് വരയ്ക്കും ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഷുഗർ ഉണ്ടല്ലോ, അത് നമ്മുടെ സിറപ്പ് അത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സായി വരുന്നത് വരയ്ക്കും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ തന്നെ ഇതേ കണ്ടില്ലേ, നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബാറ്ററിന്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മെൽറ്റ് ചെയ്ത ബട്ടർ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1/2 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 1/2 കപ്പ് വേണമെന്നേ ഉള്ളൂ. അപ്പൊ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ മാത്രം യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ 1/2 കപ്പായിട്ട് ബട്ടർ മെൽറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോ 2 പപ്പാതി എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ബാച്ചസ് ആയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇനി അതോ ബീറ്റർ ഇല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ബീറ്ററിൽ സ്പീഡ് 1 ഇട്ടിട്ടാണ് കേട്ടോ ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഓവർ സ്പീഡിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പൊ ഓരോ ബാച്ചായിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ നമ്മള് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബീറ്ററിന്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒരു സ്പാച്ചില് വെച്ചിട്ട് നമുക്ക് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പൊടിയൊക്കെ ചേർത്ത് നമ്മൾ വെച്ചിരുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ടും ഡ്രൈ നട്ട്സും ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. നമ്മുടെ ബാറ്ററിയുടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ ഇത് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം, അതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണിത്. അപ്പോ വളരെ ഈസിയാണ്, അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ പ്ലം കേക്കിന്റെ ബാറ്റർ എന്ന് പറയുന്നത് മറ്റു കേക്കുകളെ അപേക്ഷിച്ച് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും കേട്ടോ. കണ്ടില്ലേ, നല്ല കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോ ഇത് മതി, ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ കേക്ക് ടിന്നിന്റെ സൈഡിലും അടിയിലും ഒക്കെ ആയിട്ട് ബട്ടർ പേപ്പർ ഒക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോ നേരത്തെ തന്നെ അത് ചെയ്ത് വെക്കാട്ടോ. അപ്പൊ ഞാൻ അത് കാണിച്ചിട്ടില്ല വീഡിയോയില്.
അപ്പോ അത് നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്കിന്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ 8 ഇഞ്ചിന്റെ പാൻ ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് 8 ഇഞ്ചിന്റെ കേക്ക് ടിൻ ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അലൂമിനിയത്തിന്റെ കേക്ക് ടിന്ന്. അതും കൂടി ചേർത്തിട്ട് നല്ല മൊത്തത്തിൽ അങ്ങ് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കാഷ്നട്ടും അതേപോലെ കുറച്ച് കറുത്ത മുന്തിരിയും ഞാൻ വെച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാ ഞാൻ ഇതേപോലെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നട്ട്സും അതേപോലെ കുറച്ച് കറുത്ത മുന്തിരിയും വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെന്ത് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ ഇതേപോലെ. ഇനി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് നമ്മുടെ കേക്ക് ടിന്നെ ഇറക്കി വെക്കുക. നല്ല ചൂടായിട്ടിരിക്കുകയാണ്, അപ്പൊ സൂക്ഷിച്ച് ഇറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറെങ്കിലും നമുക്കിത് വേവാൻ സമയം വേണ്ടി വരും. അപ്പൊ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം. എന്നിട്ട് ഇത് മൂടി വെക്കാം. നല്ല കേക്കിന്റെ നല്ല വെന്ത മണം വരുന്ന സമയത്ത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പീക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ക്ലിയർ ആയിട്ട് വരാണെങ്കിൽ പുറത്തേക്ക് ഇറക്കി വെക്കാട്ടോ. അപ്പൊ ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പൊ കറക്റ്റ് 1 മണിക്കൂറായിട്ടുണ്ട് നല്ല കേക്കിന്റെ മണം വന്നപ്പോൾ ഞാനിതൊന്ന് തുറന്നു നോക്കി. അപ്പൊ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. കണ്ടില്ലേ നല്ല പോലെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ടൂത്ത് പീക്ക് വെച്ച് നമ്മൾ കുത്തി നോക്കിയപ്പോ അപ്പൊ നമ്മുടെ കേക്ക് വെന്തു എന്നാണ് അർത്ഥം. അപ്പൊ ഓരോരുത്തർക്കും സമയം വ്യത്യാസം വന്നിരിക്കും, ഓരോരുത്തരുടെ ഫ്ലെയിം വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഒരു ടൂത്ത് പീക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുക. ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. ഇത് നമുക്കിത് പുറത്തേക്ക് ഇറക്കിയിട്ട് ചൂടാവുന്നത് വരേക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കേക്ക് നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ നല്ല കളറിൽ നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു സ്റ്റൈലിലും അതേ ഒരു ലുക്കിലും നമുക്ക് നമ്മുടെ കേക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലുക്ക് മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ്, നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേ കണ്ടില്ലേ സൈഡിലൊക്കെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് മുകളിലും സൈഡിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ പ്ലെയിൻ ആയിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് റമ്മ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല. ഇനി ആൽക്കഹോളിക്ക് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ റമ്മും കൂടി പറ്റുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം അന്ന് തന്നെ മുറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിറ്റേ ദിവസം മുറിക്കുമ്പോഴാണ് നമുക്ക് ആ കേക്കിന്റെ പ്ലം കേക്കിന്റെ റിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പൊ ആൽക്കഹോളിക് ചേർത്താലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാട്ടോ. 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം മുറിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് ഫ്ലേവർ എല്ലാത്തിന്റെയും കിട്ടുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് റമ്മ എടുത്തിട്ടുണ്ട്, ഇതിന് മുകളിലും സൈഡിലും ഒക്കെ ഇട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് ഞാൻ 2-3 റെസിപ്പി ട്രൈ ചെയ്ത് പിന്നെയാണ് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു റെസിപ്പിയാണ്. അപ്പൊ റമ്മും കൂടി ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊരു 3 ദിവസം കഴിഞ്ഞിട്ടാണിത് കട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പൊ ഇത് ഞാൻ മൊത്തത്തിൽ അങ്ങ് ബ്രഷ് ചെയ്തെടുക്കട്ടെ. ഇപ്പൊ ഇതാ മൊത്തത്തിൽ ഞാൻ റമ്മൊക്കെ സൈഡിലും അതേപോലെ മുകളിലൊക്കെ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റമ്മിന് പകരമായിട്ട് ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ ഗ്രേപ്പ് ജ്യൂസ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും നല്ലതായിരിക്കും. നമ്മുടെ മുകൾ വശമൊക്കെ ഒന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനും നല്ല മോയിസ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്ന നട്ട്സ് നമ്മൾ ഓവൻ നമ്മളുടെ ഗ്യാസിൽ വെക്കുമ്പോൾ അധികം ബ്രൗൺ കളറായി കിട്ടില്ല ഓവനിൽ വെക്കുന്നത് പോലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്രൗൺ കളറിൽ നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നട്ട്സ് വെച്ച് കൊടുക്കുന്നതിനേക്കാളും മുമ്പായിട്ട് നട്ട്സ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറിൽ തന്നെ കിട്ടും. ഇപ്പൊ വൈറ്റ് കളറിലാണല്ലോ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ബ്രൗൺ കളറിൽ വേണമെങ്കിൽ ചെയ്യുന്നതാണ് പറഞ്ഞത് കേട്ടോ ഞാൻ. അത് മതി. ഇനി ഞാൻ പറഞ്ഞല്ലോ 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ കട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു വലിയ കഷ്ണം ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ റമ്മൊക്കെ തേച്ച് നമ്മുടെ കേക്ക് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് നല്ല പോലെ ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ കണ്ടില്ലേ ഇതേപോലെ നമ്മൾ ഒട്ടിച്ച് നല്ല പോലെ കവർ ചെയ്തെടുക്കാം. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാം.
അതൊരു മൂന്ന് ദിവസത്തിന് ശേഷം നമുക്ക് ഇനി കട്ട് ചെയ്ത് ഞാൻ കാണിക്കാട്ടോ. അപ്പോൾ ഇത് മൂന്ന് ദിവസം കഴിയട്ടെ. ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബട്ടർ പേപ്പറിൽ നിന്നൊക്കെ മാറ്റി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബേക്ക് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതിനേക്കാളും നല്ലൊരു സ്മെല്ലിലാണ്, നല്ലൊരു കളറിലും ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു ലുക്കിലും തന്നെയാണ് നമ്മുടെ കേക്ക് ഇരിക്കുന്നത്. നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പം ഇത് ഞാനങ്ങ് കട്ട് ചെയ്ത് കാണിച്ചു തരാട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ക്രിസ്മസിനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കാണിച്ചു തരാട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് അതേപോലെ തന്നെ നല്ല മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കിന്റെ റെസിപ്പിയും കൂടിയാണിത്. കണ്ടില്ലേ, നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ടെക്സ്റ്റർ തന്നെ പ്ലം കേക്കിന്റെ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പെർഫെക്റ്റ് ടെക്സ്റ്റർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞു പോവാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ചില കേക്കൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അറിയാം കട്ട് ചെയ്യുന്ന വഴിക്ക് തന്നെ അത് പൊടിഞ്ഞ് പോയിട്ട് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. പക്ഷെ ഇത് അതല്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നട്സും ഫ്രൂട്ട്സും ഒന്നും സോക്ക് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കത് മനസ്സിലാകത്തും കൂടി ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. അതേപോലെ നമ്മുടെ നട്സൊന്നും അടിയിലൊന്നും പോയി കിട്ടിയിട്ട് പോയി തങ്ങി നിൽക്കുന്നില്ല. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ തന്നെ ഫ്രൂട്ടും നട്ടും ഒക്കെ വന്നിട്ടുണ്ട്. താനും അത്രയ്ക്ക് ടേസ്റ്റിൽ ആ ഒരു ടെക്സ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇതിന്റെ റിയൽ ടേസ്റ്റ് എന്താണെന്ന്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം ഈ ക്രിസ്മസിന്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത കിഡിലൻ വിഭവങ്ങളായിട്ട് വരുന്നത് വരയ്ക്കും ബൈ, താങ്ക് യു.